വേറൊരു സീനും എനിക്ക് തോന്നുന്നു ഇതേപോലെ തന്നെ ഉണ്ടായിരുന്നു, തലചുറ്റി വീഴുന്ന ഒരു സീൻ. അയ്യോ, ആ തലചുറ്റി വീഴുന്ന സീൻ എന്ന് പറഞ്ഞാൽ, നമ്മള് ഈ തലചുറ്റി വീഴുന്ന സമയത്ത് നമ്മൾ ഷോട്ട് പറഞ്ഞ് ഇങ്ങനെ ആർട്ടിസ്റ്റൽ പൊസിഷൻ മാത്രമേ പറഞ്ഞുള്ളൂ. ഇപ്പൊ രേഖ മുമ്പോട്ട് വരുന്നു, രേഖ ബോധം കെട്ട് വീഴുന്നു എന്ന് പറയുന്ന സംഭവമാണ്. ഇപ്പൊ ഈ സ്റ്റേജ് കുറച്ച് ഹൈറ്റും നമ്മൾ ക്യാമറ കുറച്ച് താഴെയുണ്ട്. നമ്മൾ ആദ്യമേ തലേദിവസമേ നമ്മൾ പ്ലാൻ ചെയ്ത് ക്രെയിൻ എടുത്തു വെച്ചിരുന്നു. അപ്പൊ ക്രെയിനിലാണ് ക്യാമറ. ഇവർ താഴോട്ട് കൊണ്ടുപോകുന്ന ഒരു ക്രെയിൻ അപ്പ് പോകുന്നു, രേഖ വന്ന് താഴെ വീഴുന്നു എന്നുള്ളതാണ് ഷോട്ട്. പക്ഷെ ക്രെയിൻ ഓപ്പറേറ്റ് ചെയ്യുന്ന ആള് ആ സമയമായ പെർട്ടിക്കുലർ സമയമായപ്പം ഇയാള് മൂത്രമൊഴിക്കാൻ പോയി. ഇത് ക്യാമറാമാനും അറിയുന്നില്ല, ഞാനും അറിയുന്നില്ല. നമ്മൾ ഷോട്ട് വരുന്നു, രേഖ നേരെ വന്ന് വീഴുന്നു, രേഖ ഇങ്ങനെ വന്ന് നിൽക്കുന്നു, സഡനായിട്ട് താഴോട്ട് വീഴുവാണ്. കാര്യം സത്യം പറഞ്ഞാൽ ഷോക്കായിപ്പോയി. ഈ സാധാരണ ഒരാൾ താഴെ വീഴുമ്പോൾ നമ്മൾ പ്ലാൻ ചെയ്താണെങ്കിൽ ഓക്കെ, ഇത് താഴെ വീണിട്ട് രണ്ട് കാലും പൊങ്ങിപ്പോയി. താഴെ വീണിട്ട് പടേന്നൊരു സൗണ്ട് കിട്ടും. ഞാനിവിടെ ക്രെയിൻ അപ്പ് എന്ന് വിളിക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ ക്യാമറമാൻ അപ് അപ് എന്ന് പറയുന്നുണ്ട്, ആളെ കാണാനില്ല. ഇതിനിടയിൽ നമ്മൾ പറഞ്ഞ പ്രകാരം കുറേ ആർട്ടിസ്റ്റ് ക്രൗഡ് നമ്മുടെ കൂട്ടത്തിൽ സപ്പോർട്ടിങ് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ, കോ ആർട്ടിസ്റ്റുകൾ വന്നിട്ട് ഇവർ വന്ന് നോക്കിക്കൊണ്ടിരുന്നുണ്ട്. പക്ഷേ ഇത് കവറായിപ്പോയി. അപ്പോൾ ഇത് രണ്ടാമത് ഷൂട്ട് ചെയ്യേണ്ടി വന്നു. രണ്ടാമത് ഷൂട്ട് ചെയ്തപ്പോഴുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവർക്കും അറിയാം രേഖ വീഴുന്നറിയാം. പക്ഷേ രേഖയുടെ കൈ ഇത് തൊട്ട് ഇത്രയും ഫ്രാക്ചറാണോ ചളങ്ങിയതാണോ എന്താണെന്ന് അറിഞ്ഞുകൂടാ, ഭയങ്കരതായി. പക്ഷേ അത് എൻ്റെ വൈഫ് ഉൾപ്പെടെ പ്രേക്ഷകർ ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞത് എന്ത് ചെയ്തു എന്ന് പറഞ്ഞു. ബാക്കി ആര് പറഞ്ഞാലും കുഴപ്പമില്ല, എന്തിനാ അങ്ങനെ അഭിനയിക്കുന്നത്, അത്ര ആത്മാർത്ഥത്തോടു കൂടി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ വേറെ പുറമേ നിന്ന് ഒരാൾ പറഞ്ഞാൽ നമ്മൾ, എനിക്ക് വരുന്ന ഫസ്റ്റ് കോൾ അതറിയാം, മായ ചേച്ചി രേഖ അവർ അങ്ങനെയൊക്കെ പറയും. രേഖ അങ്ങനെ ചെയ്യുന്നത് അല്ല, അത് ഈ ഷോട്ട് കഴിഞ്ഞപ്പോൾ ഇവിടെ ടെലികാസ്റ്റ് സമയത്ത് ഇത് കണ്ടു കഴിഞ്ഞപ്പം അപ്പൊ തന്നെ എൻ്റെ അടുത്ത് ഓടി. ഞാനകത്തിരിക്കുന്നു, ഞാനിത് കാണാൻ നിന്നില്ല, സത്യം പറഞ്ഞാൽ ഞാനകത്തിരിക്കുകയാണ്. അപ്പോഴത്തേക്കും മായ ഓടി വന്നു, അയ്യോ രേഖ വീണു, ഭയങ്കരമായിട്ട് വീണല്ലോ എന്ന് പറഞ്ഞ് രേഖ അപ്പം വിളിച്ചു. രേഖ വിളിച്ചിട്ട് പറയുമായിരുന്നു. അപ്പം പറഞ്ഞപ്പം അവരതൊക്കെ പറയും, രേഖ സ്വന്തം ആരോഗ്യം നോക്കണം, വൈകാരികൾ നോക്കണം. പക്ഷെ അവിടെ വന്നു കഴിഞ്ഞാൽ, പക്ഷെ ഇവര് ഭയങ്കര ഫ്രണ്ട്ലിയാണ് രേഖ. കാരണം വെച്ച് കഴിഞ്ഞാൽ രേഖ വീട്ടിൽ നിന്ന് ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരുവ, നമ്മൾ രാത്രി നമ്മൾ ഇളക്കി വിടും, എല്ലാവർക്കും സപ്ലൈ ചെയ്യും കേട്ടോ. ഭാര്യ തന്നെ തരും, ഭാര്യ തന്നെ കരച്ച ആൾക്കാർ നിന്നാലും അതൊന്നും വിഷയമല്ല. നല്ല കാര്യം, അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ. കാരണം സാധാരണ കേൾക്കുന്ന സെറ്റുകൾ നമുക്കറിയില്ലല്ലോ, ചിലർ പറയും സെറ്റിലൊക്കെ നമ്മുടെ ഷോട്ടിലൊക്കെ നേരെ വന്നിട്ട് ബിരിയാണി. അപ്പൊ ഞാൻ പറയും കരൾ ഞാൻ കഴിക്കില്ല, എനിക്കിഷ്ടമല്ല, ഇത് അതിന്റെ അകത്ത് ഇല്ലെന്ന് പറയും, അത് നോക്കിയൊക്കെ കൊണ്ട് തരുള്ളൂ. ആണ്, നല്ല കാര്യം. അപ്പൊ ഇങ്ങനെ തന്നെ ഇനിയും ഒരുപാട് നിങ്ങൾക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റട്ടെ, ഇങ്ങനെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പും ഇങ്ങനെ തന്നെ പോട്ടെ. സോ നൈസ്.